ഹലോ മച്ചന്മാരെ, വ്ളോഗ് സ്മല്ലു എന്ന പുതിയ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ലൂക്ക് കാസ്റ്റിങ്ങിന് പോവാണ്. കായലിൽ വെള്ളമൊക്കെ കയറി നിൽക്കുന്ന ടൈമാണ്, വാഹയം അങ്ങനെ മീനൊക്കെ കാണേണ്ട ടൈമാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു മീൻ കിട്ടുമെന്നാണ് നമ്മുടെ വിശ്വാസം. എന്നാലും നമുക്ക് സ്പോട്ടിലോട്ട് പോയാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ഇവിടെയാണ് നമ്മുടെ സൈറ്റ്, ഇവിടെയാണ് നമ്മൾ കാസ്റ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. നമ്മളിതാണ് യൂസ് ചെയ്യണ റോഡ്, വൈൽഡ് കാറ്റിൻ്റെ. നമ്മൾ യൂസ് ചെയ്യുന്ന റീല് ഡൈവേഡാണ്, ഡൈവേഡ 4000. ാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത് സാധാരണയായിട്ട്. എല്ലാത്തിലും നമ്മൾ നല്ല റിസൾട്ട് ഉള്ളതാണ്. നല്ല ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട് മീൻ. മീൻ അപ്പം നമുക്ക് മീൻ കിട്ടിയ സമയത്ത് നമ്മുടെ വീഡിയോ എടുക്കുന്നതിനില്ല, നമ്മുടെ കൂടെ ഇല്ലായിരുന്നു. നമ്മൾ രണ്ടുപേരെ ഉള്ളായിരുന്നു, ഞാനും ഇവനെ ഉള്ളായിരുന്നു. അന്നേരം മീനെ കയറ്റാനായിട്ട് കുറേ ബുദ്ധിമുട്ടി. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ലപോലെ വീഡിയോ കിട്ടിയിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ഉണ്ടായിരിക്കും. അടുത്ത വീഡിയോ കാണാം. ഓക്കെ.